വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ചോയ്സ് ഫില്ലിങ്ങിന് മുമ്പ് നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കഴിഞ്ഞ വർഷത്തിൽ കേരളത്തിൽ ഓൾ ഇന്ത്യ വൈ അഡ്മിഷൻ ലഭിച്ചിരിക്കുന്ന അവസാന റാങ്കുകൾ കാറ്റഗറി വൈസ് ഏതെല്ലാമാണ്, കേരളത്തിലെയും ഇന്ത്യയിലെയും ടോട്ടൽ സീറ്റ് മെട്രിക്സ് എങ്ങനെയാണ്, കേരളത്തിൽ എത്ര സീറ്റുകളാണുള്ളത്, അതിൻ്റെ മെട്രിക്സ് അല്ലെങ്കിൽ ഓരോ കാറ്റഗറിക്കും എത്ര സീറ്റുകളാണുള്ളത്, ഇതെല്ലാം ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ടും ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ആദ്യം നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ ലിസ്റ്റ് മേക്ക് ചെയ്യുക എന്നുള്ളതാണ്. പല ആളുകളും പല രീതിയിലായിരിക്കും ഇതിൻ്റെ നാല് അലോട്ട്മെൻറ്റ് പ്രക്രിയകൾ എങ്ങനെയാണെന്നൊക്കെ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് ഐ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് കാണാവുന്നതാണ്. ചില ആളുകൾക്ക് പ്രിഫറൻസ് എന്ന് പറയുന്നത് കോളേജുകളായിരിക്കും. ലൈക്ക് നല്ല റാങ്ക് വന്ന ആളുകൾക്ക് എയിംസ് പോലുള്ള കോളേജുകൾ, ജിപ്മർ പോലുള്ള കോളേജുകൾ, മൗലാന ആസാദ് പോലുള്ള കോളേജുകളായിരിക്കും. ചില ആളുകളുടെ പ്രിഫറൻസ് എന്ന് പറയുന്നത് കേരളത്തിൽ പഠിക്കുക, അപ്പോൾ അത് ഓൾ ഇന്ത്യ വൈ കിട്ടുമോ, അങ്ങനെ ആയിരിക്കും. ചില ആളുകൾ കേരളത്തിൽ കിട്ടുന്നില്ലെങ്കിൽ അയൽ സംസ്ഥാനത്തേക്ക് പോകുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ പ്രിഫറൻസ് എങ്ങനെയാണോ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ഫസ്റ്റ് ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ കേരളത്തിൽ നിന്ന് ഡിഫറൻ്റ് ആയിട്ട് സെക്കൻഡ് അലോട്ട്മെൻറ്റ്, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് ഫ്രീ എക്സിറ്റ് എന്നുള്ള ഓപ്ഷൻസ് ഉള്ളതും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും ഓപ്ഷൻസ് കൊടുക്കാമെന്നുള്ളതും ഒരു പരിധി വരെ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വേണമെങ്കിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരുത്താം എന്നുള്ളതൊരു ആശ്വാസമാണ്. എങ്കിലും ആദ്യമേ തന്നെ നമ്മളുടെ ഈ ഒരു സീറ്റ് പ്രക്രിയയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പിയാണ്. ഞാൻ 100% ഈ കോളേജിൽ പഠിക്കാൻ, 5 വർഷം പഠിക്കാൻ എനിക്ക് താല്പര്യമുള്ള കോളേജുകളുടെ പ്രിഫറൻസ് ഒന്ന് കൊടുക്കുക. നിങ്ങൾക്ക് കിട്ടുമോ ഇല്ലയെന്ന് നിങ്ങൾ നോക്കേണ്ട, ഒന്നാമത് അത് കൊടുക്കുക. എക്സാമ്പിൾ, എനിക്ക് എയിംസ് ന്യൂഡൽഹിയിൽ പഠിക്കാനാണ് താല്പര്യമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് എയിംസ് ന്യൂഡൽഹിനെ കൊടുക്കുക. ഫസ്റ്റ് കൊടുക്കുന്ന കോളേജ് കിട്ടുമെന്നുള്ള ധാരണയൊന്നും വേണ്ട, അങ്ങനെയൊന്നുമില്ല. ഇതൊരു ഓട്ടോമാറ്റിക് പ്രോസസ്സിങ്ങിലാണ് ഇതിൻ്റെ മെത്തേഡ്സ് നടക്കുന്നത്. നിങ്ങൾക്ക് അർഹതയുള്ള സീറ്റ് എവിടെ ഉണ്ടെങ്കിലും ആ റാങ്കിന് നിങ്ങൾക്ക് കിട്ടാതെ മറ്റൊരാൾക്ക് കിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ഓപ്ഷൻസിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, അടുത്ത ഓപ്ഷൻസിലേക്കൊക്കെ പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഫസ്റ്റ് കോളേജുകളുടെ ലിസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം പ്രിപ്പയർ ചെയ്യുക. ഓരോ കോളേജുകളുടെ ലിസ്റ്റും പ്രിപ്പയർ ചെയ്യാം. ടോട്ടൽ MCCയിൽ പങ്കെടുക്കുന്ന കോളേജ് ലിസ്റ്റ് വേണ്ടവർക്ക് ഞങ്ങളോട് വാട്സപ്പ് ചെയ്യാം. ഞങ്ങൾ അതിൻ്റെ ലിസ്റ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യും, അയച്ചു തരും. ടോട്ടൽ PDF ഉണ്ട്. ആ PDF നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ലിസ്റ്റ് അയച്ചു തരും. ആ ലിസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏറെക്കുറെ ഒരു ധാരണ വരുത്താം. ആദ്യം തന്നെ നിങ്ങൾ സിസ്റ്റത്തിന് മുന്നിൽ പോയി ഇരുന്നിട്ട് കോളേജുകൾ നോക്കുന്ന, ഓപ്ഷൻസ് നോക്കുന്നതല്ല. പല കോളേജുകളുടെയും ഫീസ് സ്ട്രക്ചർ മാറ്റം ഉണ്ടാകും. ഓരോ സംസ്ഥാനത്തെയും ഫീസ് സ്ട്രക്ചർ മാറ്റമുണ്ട്. അപ്പോൾ ഫീസുകളൊക്കെ നോക്കിയിട്ട് നിങ്ങൾ കോളേജ് കൊടുക്കുക. പോകാൻ പറ്റുന്ന കോളേജുകൾ മാത്രം സെലക്ട് ചെയ്യുന്നതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ചെറിയൊരു മാറ്റം എന്ന് പറയുന്നത് BSc നേഴ്സിംഗിൻ്റെ കാര്യത്തിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കുന്നു. ഈ വർഷം MCC വഴി 5 കോളേജുകളാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. 6 കോളേജുകൾ ഡയറക്റ്റ് ആയിട്ടാണ് അവരുടെ അഡ്മിഷൻ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് ജിപ്മറിൽ എങ്ങനെയാണ് BSc നേഴ്സിംഗ് പഠിക്കാൻ സാധിക്കുക. ജിപ്മറിൽ BSc നേഴ്സിംഗ് നിങ്ങളുടെ നീറ്റിൻ്റെ സ്കോറിൻ്റെ അടിസ്ഥാനത്തിലാണ് മറ്റ് പാരാമെഡിക്കൽ കോഴ്സുകളൊക്കെ. അതിന് ജിപ്മർ സെപ്പറേറ്റ് അപ്ലിക്കേഷൻ വിളിക്കുക, ആ സമയത്ത് കൊടുക്കുക. എന്നതുപോലെ ലക്ഷ്മിബായി, സെൻറ്റ് സ്റ്റീഫൻ കോളേജ് ഓഫ് നേഴ്സിംഗ്, ഹിന്ദുറാവ് ഹോസ്പിറ്റൽ, കസ്തൂർബ ഹോസ്പിറ്റൽ, DDU, ദേവി കോളേജ് ഓഫ് നേഴ്സിംഗ്, ഇത്രയും നേഴ്സിംഗ് കോളേജുകൾ അവർക്ക് സെപ്പറേറ്റ് അപ്ലിക്കേഷൻ വിളിക്കും. അതേസമയത്ത് കോളേജ് ഓഫ് ഫ്ലോറൻസ് നൈറ്റിംഗൽ, LHMC, റാക്ക്, ഭോപ്പാൽ, അതേപോലെ BHU, ഇത്ര കോളേജുകൾക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ MCC വഴിയാണ് അപ്ലിക്കേഷൻ കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. സീറ്റ് മെട്രിക്സിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ 345 കോളേജുകളാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നത്. 2939 സീറ്റുകളാണ് ഓപ്പൺ കാറ്റഗറിയിലുള്ളത്. EWS 723 സീറ്റുകൾ, OBC 1955 സീറ്റുകളും, SC 1086 സീറ്റുകളും, ST 542 സീറ്റുകളും, അങ്ങനെ 7624. ഇതിൻ്റെ എല്ലാം 5% ഓപ്പൺ കാറ്റഗറിയിൽ PWD 153, EWS 38, OBC 102, SC 57, ST 29, ഇങ്ങനെ സീറ്റുകളുമുണ്ട്. ഇതാണ് ഒരു MBBSൻ്റെ ആകെയുള്ള ഒരു റിസർവേഷൻ സീറ്റ് എന്ന് പറയുന്നത്. 7624 സീറ്റിലേക്കാണ് ഓൾ ഇന്ത്യയിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. ഇനി കേരളത്തിലേക്ക് വരികയാണെങ്കിൽ എങ്ങനെയാണ് കേരളത്തിൻ്റെ ഒരു സ്റ്റാറ്റിക്സ് ചോദിക്കുകയാണെങ്കിൽ നമുക്കറിയാം 12 കോളേജുകളാണ് കേരളത്തിൽ നമുക്ക് ആകെയുള്ളത്. ആ 12 കോളേജുകളിൽ കോഴിക്കോട് നമുക്ക് 38 സീറ്റുണ്ട്, ട്രിവാൻഡ്രത്ത് 38 സീറ്റുണ്ട്, തൃശ്ശൂർ 27 സീറ്റുണ്ട്, അതേപോലെ തന്നെ കോട്ടയത്ത് 26 സീറ്റുണ്ട്, ആലപ്പി 26 സീറ്റുണ്ട്, മഞ്ചേരി, കൊല്ലം 17 സീറ്റുകൾ, അതേപോലെ എറണാകുളത്ത് 16 സീറ്റുകൾ, കോന്നിയിൽ 15 സീറ്റ്, ഇടുക്കി, പാലക്കാട്, കണ്ണൂർ എന്നിവിടങ്ങളിലും 15 സീറ്റാണുള്ളത്. ഇതിൻ്റെ റിസർവേഷൻ OBC അല്ലെങ്കിൽ ഓപ്പൺ കാറ്റഗറി എത്രയാണെന്നുള്ള റിസർവേഷൻ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഡോക്യുമെൻറ്റ്സ് വേണ്ടവർക്ക് ഞങ്ങൾ കോൺടാക്ട് ചെയ്യാം, ഞങ്ങളത് സെൻഡ് ചെയ്യുന്നതാണ്. ഇനി നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ വർഷത്തെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഓൾ ഇന്ത്യ ലെവലിൽ കിട്ടിയിരിക്കുന്ന റാങ്കിലാണ്. കേരളക്കാരും അല്ലാത്ത സംസ്ഥാനക്കാരും അടക്കം അവസാന റാങ്ക് എത്ര കിട്ടിയവർക്കാണ് കേരളത്തിൽ അഡ്മിഷൻ ലഭിച്ചതെന്നുള്ളതാണ്. ഓപ്പൺ കാറ്റഗറിയിൽ വരികയാണെങ്കിൽ ഗവൺമെൻറ് കോളേജ് കോഴിക്കോട് 3030 റാങ്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് കഴിഞ്ഞ വർഷം സ്റ്റാർട്ട് ചെയ്ത കോന്നി കോളേജിൽ 15106 അവസാനിച്ചിരിക്കുന്നത്.
ട്രിവാൻഡ്രം 4434ഉം കോട്ടയം 6465ഉം തൃശ്ശൂർ 7936ഉം ആലപ്പുഴ 9832ഉം കണ്ണൂർ 9833ഉം എറണാകുളം 11124 മഞ്ചേരി 11186 കൊല്ലം 12560 പാലക്കാട് 13030 ഇടുക്കി 14598 നേരത്തെ പറഞ്ഞ കോന്നി 15206 ഇതാണ് ഓപ്പൺ കാറ്റഗറിയിലെ റാങ്കുകളുടെ സ്ഥിതി. ഇനി ഒ ബി സി കാറ്റഗറിയിലേക്ക് വരികയാണെങ്കിൽ കാലിക്കറ്റ് 3120 സ്റ്റാർട്ട് ചെയ്തിട്ട് കോന്നിയിൽ 15580 അവസാനിച്ചു. ട്രിവാൻഡ്രം 5590 കോട്ടയം 8568 തൃശ്ശൂർ 8911 ആലപ്പുഴ 11237 എറണാകുളം 12852 കണ്ണൂർ 13079 മഞ്ചേരി 13082 കൊല്ലം 13658 പാലക്കാട് 14138 ഇടുക്കി 15366 ഇ ഡബ്ല്യു എസ് കാറ്റഗറിക്ക് എങ്ങനെയാണ് ലഭിച്ചിരിക്കുന്നത്? 4170 കാലിക്കറ്റ് സ്റ്റാർട്ട് ചെയ്തു. കോന്നിയിൽ 20251 അവസാനിച്ചിരിക്കുന്നത്. ട്രിവാൻഡ്രം 8742 കോട്ടയം 14346 തൃശ്ശൂർ 15057 കൊല്ലം 15321 ആലപ്പുഴ 15859 മഞ്ചേരി 16428 കണ്ണൂർ 17395 എറണാകുളം 17683 പാലക്കാട് 18584 ഇടുക്കി 19918 ഇതാണ് ഇ ഡബ്ല്യു എസിൻ്റെ അവസാന റാങ്കിൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് എസ് സി കാറ്റഗറിയാണ്. എസ് സി കാറ്റഗറി 78252 ഓപ്പൺ. ഇടുക്കിയിൽ അത് 98611 ക്ലോസ് ആയി. കോട്ടയം 86221 തൃശ്ശൂർ 85284 മഞ്ചേരി 92666 എറണാകുളം 92869 ആലപ്പുഴ 93164 കൊല്ലം 94185 കണ്ണൂർ 94414 പാലക്കാട് 94792 കോന്നി 98131 ഇങ്ങനെയാണ് എസ് സി കാറ്റഗറിയുടേത്. എസ് ടിയിലേക്ക് വരുന്ന സമയത്ത് 79927 ട്രിവാൻഡ്രത്ത് ഓപ്പൺ ചെയ്തു. 126320 കോന്നിയിൽ ക്ലോസ് ചെയ്തു. കോഴിക്കോട് 83255 മഞ്ചേരി 173096 കണ്ണൂർ 116993 കൊല്ലം 115023 കോട്ടയം 117966 തൃശ്ശൂർ 118004 എറണാകുളം 119697 ആലപ്പുഴ 119843 പാലക്കാട് 119983 ഇടുക്കി 125716 കോന്നി 126320 ഇത്രയും റാങ്കുകളാണ് അവസാനമായിട്ട് എസ് ടിയിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടാക്കാം. പ്രത്യേകം പറയുകയാണ്, നിങ്ങൾ കോളേജുകൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അഡ്മിഷൻസ് കൊടുക്കുക. ഒരു കാര്യം നിങ്ങളുടെ മൈൻഡിൽ ഡാം ഷുവർ ആയിട്ടുണ്ടായിരിക്കണം, ഞാൻ ഈ കോളേജ് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ പോയിട്ട് ജോയിൻ ചെയ്യും, ഞാൻ എന്ത് ചെയ്യും, ഞാൻ ആ കോളേജിൽ പഠിക്കാൻ വില്ലിംഗ് ആണ്. അത്തരം കോളേജുകൾക്ക് പ്രിഫറൻസ് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഓപ്ഷൻസ് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. വിഷു ഓൾ ദ ബെസ്റ്റ്. എല്ലാവർക്കും നല്ല രീതിയിൽ കോളേജുകൾ ലഭിച്ച് ഡോക്ടറാവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. മറ്റുള്ള ആളുകളിലേക്ക് വീഡിയോ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുന്നു. താങ്ക് യു ഫോർ വാച്ചിങ്.